നമസ്കാരം. ഇന്നലെയാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ നിലനിൽക്കുന്ന അതിർത്തി പ്രശ്നങ്ങൾക്ക് സമാധാനമായേക്കാവുന്ന അല്ലെങ്കിൽ പരിഹാരമായേക്കാവുന്ന ഒരു ബോർഡർ പെട്രോളിംഗ് എഗ്രിമെൻ്റ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ നിർണായകമായ ഒരു നീക്കമാണ് എന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇന്നലെ വിലയിരുത്തിയിരുന്നു. അപ്പോൾ തന്നെ പലരും ഇക്കാര്യത്തിൽ സംശയം പ്രകടിപ്പിച്ചിരുന്നു. അതായത് ഈ നിയന്ത്രണ രേഖയിലുടനീളം ചില ഭാഗങ്ങളിൽ സംഘർഷങ്ങളുണ്ട്, ഇപ്പോഴും സംഘർഷങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യൻ സൈന്യവും ചൈനീസ് സൈന്യവും തമ്മിൽ മുഖാമുഖം നിൽക്കുകയാണ് കഴിഞ്ഞ നാലര വർഷക്കാലമായി. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിന് അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയേക്കാവുന്ന ഒരു നിർണായക തീരുമാനത്തിലേക്കാണ് ഇരു രാജ്യങ്ങളും എത്തിയിരിക്കുന്നത് എങ്കിൽ പോലും ഈ നീക്കത്തിൽ ചില സംശയങ്ങൾ ചിലർ പ്രകടിപ്പിച്ചിരുന്നു. അതായത് ചൈനയെ വിശ്വസിക്കാൻ കൊള്ളില്ല, ചൈന ഇത്തരത്തിൽ ഇതിനു മുന്നേയും ചെയ്തിട്ടുണ്ട്. 2023 ഷാങ്ഹായ് കോർപ്പറേഷൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ എത്തുന്നതിന് മുന്നോടിയായി ഇത്തരത്തിലുള്ള ചില പ്രത്യാശകൾ ഇന്ത്യക്ക് നൽകിയിരുന്നു. പക്ഷേ അതൊന്നും പിന്നീട് പ്രയോഗത്തിലെത്തിയില്ല എന്ന് നമ്മൾ കണ്ടു. ഇങ്ങനെ ഈ തരത്തിൽ ഈ നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടക്കേണ്ടുന്ന സമയങ്ങളിലെല്ലാം അതിന് തൊട്ട് മുമ്പായ സമയങ്ങളിൽ ഒരു ഇന്ത്യയോട് മൃദു സമീപനം സ്വീകരിക്കുക എന്നത് ചൈനയുടെ ഒരു അടവാണ്. അതുകൊണ്ട് തന്നെ ഇതും അത്തരത്തിലുള്ള ഒരു അടവാണ്. കാരണം ഇന്ന് മുതൽ ബ്രിക്സ് സമ്മേളനം, ബ്രിക്സ് ഉച്ചകോടി ആരംഭിക്കുകയാണ്. അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തേണ്ടതുണ്ട്. ഈ അവസരത്തിൽ ഇന്ത്യയോട് ഒരു മൃദു സമീപനമാകാം ചൈനയുടെ ഈ നടപടി എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. മറ്റൊരു അഭിപ്രായവും വരുന്നുണ്ട്. അതായത് തായ്വാനിൽ ചൈന നടപടി കടുപ്പിച്ചിരിക്കുകയാണ്. തായ്വാൻ പിടിച്ചെടുക്കാനാണ് ചൈനയുടെ നീക്കം എന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. അസാധാരണമായ സൈനിക വിന്യാസം തായ്വാന് ചുറ്റും ഇപ്പോൾ ചൈന നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ സംഘർഷം ഉണ്ടാകുമ്പോൾ ഇന്ത്യയുടെ പിന്തുണ ഉറപ്പാക്കുക, ഇന്ത്യയുടെ രാഷ്ട്ര താല്പര്യം മറിച്ചായാൽ തീർച്ചയായും ഇന്ത്യ തായ്വാനിൽ ഇടപെടുകയില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ ഒതുക്കിയിരുത്താൻ വേണ്ടി ഇത്തരത്തിലൊരു സേനാ പിന്മാറ്റത്തിന് ചൈന തയ്യാറായതായിരിക്കണം എന്നൊരു വിലയിരുത്തലുമുണ്ട്. പക്ഷേ ഇതൊക്കെ നമുക്ക് പരിഗണിക്കാവുന്ന വിഷയങ്ങളാണ് എങ്കിലും ഇപ്പോൾ ഈ ഒരു എഗ്രിമെൻറ്റിലേക്ക് എത്തിയിട്ടുള്ള നടപടിക്രമങ്ങൾ അത് വർഷങ്ങൾ നീണ്ട ചർച്ചകൾക്ക് ശേഷം ഉണ്ടായതാണ് എന്നൊരു വസ്തുത അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇതിനെ വളരെ കൃത്യമായ ഒരു മുന്നേറ്റമായി കാണുന്നതും നിർണായകമായ നടപടിയായി കാണുന്നതും. തീർച്ചയായും താൽക്കാലിക ലാഭത്തിനായി ചൈന ഒരു അടവ് നയം പ്രയോഗിക്കുകയായിരുന്നുവെങ്കിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അത് തിരിച്ചറിയുകയും ഇത്രയധികം പ്രാധാന്യത്തോടുകൂടി ഇക്കാര്യം പുറത്തു പറയുകയും ചെയ്യില്ലായിരുന്നു എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം തന്നെ ഇതൊരു വളരെ പ്രധാനപ്പെട്ട മൂവ്മെൻ്റ് ആണ് എന്നെടുത്തു പറയുമ്പോൾ തീർച്ചയായും അതിൽ കാര്യമായ ചിലതുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാം. അതോടൊപ്പം തന്നെ ഇന്ന് കരസേനാ മേധാവിയും കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആത്മവിശ്വാസം അത് സൃഷ്ടിക്കുന്നതിലേക്ക് നയിച്ച ഒരു സമീപനമാണ് എന്ന് കരസേനാ മേധാവി പറഞ്ഞിട്ടുണ്ട്. ആഴ്ചകൾക്ക് മുമ്പ് കരസേനാ മേധാവി പറഞ്ഞത് അതല്ല എന്ന് നമ്മൾ ഓർക്കണം. നയതന്ത്ര തലത്തിൽ പല നീക്കങ്ങളും ചർച്ചകളും നടക്കുന്നുണ്ട്. നയതന്ത്ര തലത്തിൽ വിദേശകാര്യ മന്ത്രി തന്നെ പറയുന്നത് 75% ഈ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു എന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഗ്രൗണ്ട് റിയാലിറ്റി അതല്ല. ഇന്ത്യയും ചൈനയും തമ്മിൽ വലിയ വിഷയമുണ്ട് എന്നാണ് ആഴ്ചകൾക്ക് മുമ്പ് കരസേനാ മേധാവി പ്രതികരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ കരസേനാ മേധാവി പറയുന്നത് ഇത് വളരെ വലിയൊരു സ്റ്റെപ്പാണ്, ഇത് കൃത്യമായും നിർണായകമായ ഒരു വഴിത്തിരിവാണ്, അതുകൊണ്ട് തന്നെ അതിർത്തിയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സംഘർഷാവസ്ഥയ്ക്ക് മാറ്റമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു അവസ്ഥയാണ്. ബോർഡർ പെട്രോളിംഗ് എഗ്രിമെൻ്റ് നിലവിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും സേനകൾ അവിടെ നിന്ന് പിന്മാറ്റം ചെയ്യപ്പെടും, പഴയ പോലെ പെട്രോളിംഗ് സംവിധാനം നിലവിൽ വരും, അതിർത്തിയിലെ സംഘർഷം അത് ഒഴിവായി കിട്ടുകയും ചെയ്യും എന്ന് സേനാ മേധാവി തന്നെ പറയുമ്പോൾ തീർച്ചയായും ഇതിൽ ഒരു വലിയ മുന്നേറ്റമുണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാം. മാത്രമല്ല ഇതിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ തന്നെ നമുക്ക് വ്യക്തമാകും ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന യഥാർത്ഥ നിയന്ത്രണ രേഖ. ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തി പ്രശ്നങ്ങളുണ്ട്. ഈ ചൈന പറയുന്ന അതിർത്തി അല്ല ഇന്ത്യ പറയുന്ന അതിർത്തി. അതുകൊണ്ട് തന്നെ ഈ ഒരു തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ചൈന നിയന്ത്രിക്കുന്ന ഭൂപ്രദേശങ്ങളും ഇന്ത്യ നിയന്ത്രിക്കുന്ന ഭൂപ്രദേശങ്ങളും തമ്മിൽ ഒരു താൽക്കാലിക അതിർത്തി രേഖ വരച്ചിട്ടുണ്ട്. അതാണ് ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ അഥവാ യഥാർത്ഥ നിയന്ത്രണ രേഖ. ഈ നിയന്ത്രണ രേഖയെ മാനിക്കുമെന്നും
ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഈ നിയന്ത്രണ രേഖയിൽ സമാധാനം ഉറപ്പാക്കാനുമായി വിവിധ കാലഘട്ടങ്ങളിൽ വിവിധ ഉടമ്പടികൾ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ട്. അതായത് 1993 96 2013 ഈ പറയുന്ന നിയന്ത്രണ രേഖയിൽ സമാധാനം പുലരുന്നതിനാവശ്യമായ കരാറുകൾ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുണ്ട്. എന്നാൽ ഈ കരാറുകളെയെല്ലാം ലംഘിച്ചുകൊണ്ട് 2020 ചൈനയാണ് വലിയൊരു സൈനിക മുന്നേറ്റം ഈ പറയുന്ന മേഖലകളിൽ നടത്തിയത്. ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് പറയുന്ന സ്ഥലത്ത് നടത്തിയത്. അതായത് ഇരു രാജ്യങ്ങളും സൈന്യത്തെ വിന്യസിക്കാൻ പാടില്ലാത്ത സ്ഥലത്തേക്ക് ചൈന വലിയൊരു സേനാവിന്യാസം നടത്തുകയായിരുന്നു. മറുപടിയായി ഇന്ത്യയ്ക്കും അത്തരത്തിലൊരു സേനാവിന്യാസം നടത്തേണ്ടി വന്നു. അതിൻ്റെ ഭാഗമായി ഗാൽവനിൽ സംഘർഷമുണ്ടാകുന്നു. അതിനുശേഷം ഈ നിയന്ത്രണ രേഖയിൽ 7 സൈന്യം, ഇരു രാജ്യങ്ങളുടെയും സൈന്യം മുഖാമുഖം നിന്നു. വർഷങ്ങളോളം അങ്ങനെയൊരു ഫ്രിക്ഷൻ പോയിന്റുകൾ എന്നറിയപ്പെടുന്ന ഈ സ്ഥലത്തെല്ലാം ഒരു സംഘർഷാവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ചർച്ചകൾ പുരോഗമിച്ചതോടെ ഇതിൽ നിന്നും 5 സേനകൾ ഒഴിഞ്ഞുപോയി. ഇരു വിഭാഗത്തെയും സേനകൾ ഒഴിഞ്ഞുപോയി. ഇപ്പോഴും 2 മേഖലകളിൽ ഈ സൈന്യം അതേപോലെ തന്നെ തുടരുകയാണ്. ഡെപ്സാങ് താഴ്വരയിലും ഡെംചോക്ക് മേഖലയിലുമാണ് ഇപ്പോൾ ഈ സൈന്യം മുഖാമുഖം നിൽക്കുന്നത്. ഇവിടങ്ങളിൽ നിന്നും സേനയെ പിൻവലിക്കാനുള്ള ഒരു ധാരണയാണ് ഈ ബോർഡർ പെട്രോളിംഗ് എഗ്രിമെൻറ്റിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു പുരോഗതി ഉണ്ടായത് 4.5 ശേഷമാണ്. ഈ 4.5 നീണ്ട എണ്ണമറ്റ ചർച്ചകൾക്കൊടുവിലാണ് 2 മിനിസ്റ്റീരിയൽ തല ചർച്ചകൾ നടന്നു. അതായത് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും ചൈനയുടെ വിദേശകാര്യമന്ത്രി വാങ് യിയും തമ്മിൽ 2 ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു. 31 നയതന്ത്ര തലത്തിലുള്ള ചർച്ചകൾ നടന്നു. 21 മിലിട്ടറി ലെവൽ ചർച്ചകളും നടന്നു. ഈ ചർച്ചകൾക്കൊക്കെ ഒടുവിലാണ് ഇത്തരത്തിൽ ഒരു എഗ്രിമെൻ്റ്, ഒരു ബോർഡർ പെട്രോളിംഗ് എഗ്രിമെൻ്റ് ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ അല്ലെങ്കിൽ വർഷങ്ങൾ നീണ്ട ഒരു പ്രക്രിയയ്ക്ക് ശേഷം വരുന്ന ഒരു ധാരണയാണ്. അത് തീർച്ചയായും വലിയൊരു മുന്നേറ്റമാണ്, അല്ലെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ നിർണായകമായ വഴിത്തിരിവാണ് എന്ന് വിദേശകാര്യ വിദഗ്ധർ വിലയിരുത്തുന്നത്. വെബ് ഡെസ്ക് തത്വമൈനൂസ്, പവേർഡ് ബൈ ജ്യോതിസ്, റിയലൈസിംഗ് യുവർ ഡ്രീം ഹോം. അവർ ഓൺഗോയിങ് ലക്ഷറി അപ്പാർട്ട്മെന്റ്സ് പ്രോജക്ട്സ് ആർ ക്രൗൺ നിയർ കാര്യവട്ടം, ദി സ്ക്വയർ നിയർ USD ഗ്ലോബൽ, വൈറ്റ് മാനർ നിയർ ആറ്റുകാൽ അമ്പലത്ര, ആൻഡ് എവർഗ്രീൻസ് ലക്ഷറി വില്ലാസ് നിയർ തിരുമല. കോൾ 9048255999. ജ്യോതിസ് ബിൽഡിംഗ് പ്രൊമോട്ടേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ്, തിരുവനന്തപുരം.